പ്രസിഡന്റ് കൂടിയായ തങ്ങളവറുകൾ അധ്യക്ഷ പ്രസംഗം നടത്തുന്നു. ബഹുമാനപ്പെട്ടവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. സദഖല്ലാഹുൽ അലിയുൽ അളീം وصدق بلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. സർവാദിരന സാദാത്തുക്കൾ, ഉലമാക്കൾ, വിശിഷ്യ താജുൽ മുഹഖിഖീൻ, അഷ്ഷൈഖുൽ മുഹഖഖ്, ഷൈഖുന കോട്ടൂർ ഉസ്താദ്, ഷെയ്ഖുൽ മുഹഖിഖ്, ഷെയ്ഖുന കോട്ടൂർ ഉസ്താദ് ഹഫിള്ളാഹുല്ലാ വറാ, മറ്റ് മഹത്തുക്കളായ പണ്ഡിതന്മാർ, ഫാളി ബിരുദം നേടി പുറത്തിറങ്ങുന്ന കൂട്ടുകാർ, അൽഹംദുലില്ലാ മഹാനായ ഷെയ്ഖുൽ താജുൽ മുഹഖിഖീൻ ഷെയ്ഖുന ഉസ്താദിൻ്റെ കീഴിൽ നിൽക്കാൻ കഴിയുക എന്നത് അവരിൽ നിന്ന് അല്പം ഇൽമ് പഠിക്കാൻ കഴിയുക എന്നത് മഹാസൗഭാഗ്യമാണ്. ഇതിന് നിങ്ങൾ നന്ദി രേഖപ്പെടുത്തേണ്ടത് ഈ സഴിയ് നിങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക എന്നതാണ്. ഈ സഴിയാണ് നിങ്ങൾക്കെന്നെന്നും നിലനിൽക്കുക. ഇതിനേറ്റവും വ്യക്തമായ തെളിവാണ് വഅല്ലൈസലിൽ ഇൻസാൻ ഇല്ലാ മാ സഅ എന്നത്. പലപ്പോഴും ഈ ആയത്ത് സുന്നത്തി ജമാഅത്തിന്റെ വിരോധികൾ മരിച്ചയാൾ തോന്നിട്ട് ഫലമില്ല എന്നൊക്കെ പറയാറുണ്ട്. അവർ ആയത്തിന്റെ മുമ്പും പിമ്പും വസ്തുതയും യാഥാർത്ഥ്യവും അറിയാത്തതുകൊണ്ടാണ്. ഞാൻ ഓർക്കുന്നത് കുറേ സമ്പത്തുള്ള ഒരു ഉമ്മയോട് മകൻ അല്പമൊക്കെ പഠിച്ച് ചില പുത്രനാശയങ്ങളൊക്കെ അവനിലെത്തി ഉമ്മയോട് വന്ന് പറഞ്ഞു, ഉമ്മ ചെയ്യാനുള്ളൊക്കെ ഉമ്മ ചെയ്തോളി, ഉമ്മ മരിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊന്നും ഉമ്മ കരുതി ധരിക്കണ്ട, അതുകൊണ്ടൊന്നും യാതൊരു നേട്ടം ഉണ്ടാകൂല. അല്ല ഖുർആനിൽ പറഞ്ഞത് വല്ലൈസലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്നാണ്. ഉമ്മ അതേ ശരി തിരിച്ചു പറഞ്ഞോ, ശരിയല്ലേ, അപ്പം ഞാൻ ചെയ്തത് മാത്രമേ എനിക്കുണ്ടാകുള്ളൂ, നിൻ്റെത് എനിക്കുണ്ടാകൂല, അപ്പം എൻ്റെത് നിനക്കും ഉണ്ടാകൂല അല്ലേ, എന്നാ എൻ്റെ ആഭരണങ്ങളും വീടും പറമ്പും സ്വത്തും ഒക്കെ ഞാൻ അപ്പം തന്നെ പള്ളിക്കങ്ങോട്ട് കൊടുത്താട്ടെ, എന്നാ എനിക്കത് ഉണ്ടാകുമല്ലോ. ഇതെല്ലാം ഇപ്പം ഞാൻ എനിക്ക് ബാക്കിയാക്കി വച്ച എനക്ക് എനിക്കൊന്നും ഉണ്ടാകൂല്ല, ഈ എനിക്കൊന്നിട്ട് ചെയ്യൂല, അപ്പം എനിക്കുള്ളതൊക്കെ ഞാൻ വേഗം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ മകൻ എങ്ങനെ പാതിരി അല്ല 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 എന്ന് പറയാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ഈ ആയത്ത് സൂറത്ത് വന്നജമിൽ 36 37 38 39 40 42 ആയത്തുകൾ അവലം യുനബ് ബിമാ ഫീ സുഹഫി മൂസ സുഹഫി ഇബ്രാഹിം അല്ലദി വഫ അല്ലാ തജ്റു വാസിറത്തുൻ വിസ്റ ഉഖ്റാ വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ വഅന്ന സഅയഹു സൗഫ യുറാ വഅന്നഹു യുജ്സാഹുൽ ജസാഉൽ ഔഫാ തുമ്മ ഇലാ റബ്ബികൽ മുൻതഹ. ഖുർആൻ മഹാനായ ഇമാം ഖല്ലൂബി റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നു, 60,000 അമാനുഷിക സംഭവങ്ങൾ മുഅ്ജിസത്തിലുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല
90,000 മുഅ്ജിസത്തുകൾ നൽകിയിട്ടുണ്ട്. അതിൽ സൂര്യനെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്, ചന്ദ്രനെ പകർത്തിയിട്ടുണ്ട്, മരിച്ചൊരു 124,000 പരം അമ്പിയാക്കളെ ഇസ്രാ മീറാജിന്റെ രാത്രിയിൽ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് 224,000 പരം ആളുകൾ ഹയാത്താക്കിയിട്ടുണ്ട്. ഈ മുഅ്ജിസത്തുകളെല്ലാം തന്നെ ഖുർആനിലേക്ക് ആപേക്ഷികമായി വളരെ വളരെ ചെറുതാണ്. അപ്പോഴാണ് ഖുർആന്റെ വലുപ്പം അറിയേണ്ടത്. കാരണം മഹാനൈമാം കല്ലൂബി റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നു, ഖുർആനിൽ 60,000 അമാനുഷിക സംഭവങ്ങളുണ്ട്. പലപ്പോഴും ഖുർആൻമായി നടക്കുന്നു എന്നല്ലാതെ ഖുർആനിൽ രണ്ട് മുഅ്ജിസത്തല്ലെങ്കിൽ ഒരു മുഅ്ജിസത്ത് പറയാൻ കഴിയാവുന്നവർ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ട്? ഈ സംഭവം മഹാവലിയ മുഅ്ജിസത്തല്ലേ? അവലം യുനബ്ബ ബിമാ ഫീ സുഹഫി മൂസ സുഹഫി ഇബ്രാഹിം അല്ലദീ വഫാ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നമുക്കറിയാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഉമ്മിയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല ഉമ്മിയ, മക്ക ജനതയും ഉമ്മിയാണ്. അതുകൊണ്ടാണല്ലോ അല്ലാഹു ഖുർആൻ വല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും എന്ന് പറഞ്ഞത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമായിരുന്നില്ല ഉമ്മിയ, മക്കാരും ഉമ്മിയാണ്. പക്ഷേ പലരും കാര്യം മനസ്സിലാക്കണം, പരീക്ഷയിലൊക്കെ തോറ്റാല് ചിലരൊക്കെ പറയുന്നതാണ് അതിലിപ്പോ എന്താ പ്രശ്നം, അള്ളാഹു റസൂൽ ഉമ്മിയായിട്ടില്ലേ, നമ്മൾ ഉമ്മിയായപ്പോ എന്താ, നമ്മൾ ഒരേ ജിൻസല്ലേ, നഊദു ബില്ലാ. അങ്ങനെ വല്ലവരും പറഞ്ഞു പോയെങ്കിൽ ആ നിമിഷം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് മഹാനായ ഖാതിമത്തുൽ മുഹഖിഖീൻ അല്ലാമ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല തങ്ങൾ ഫതാവൽ ഹദീസയിൽ പറഞ്ഞതായി കാണാം. കാരണം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഉമ്മിയാകുക എന്ന് പറഞ്ഞാൽ അത് ഫീ അഖ്സാ ഗായത്തുൽ മദ്ഹ്, അങ്ങേയറ്റത്തെ വലിയ മദ്ഹാണ്. അതേ സ്ഥാനത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാത്ത ഇന്ന് ജീവിച്ചിരിക്കുന്ന വല്ലവരും ഉമ്മിയാകുക എന്ന് പറഞ്ഞാലോ ഫീ അഖ്സാ ഗായത്തുൽ ദം, അങ്ങേയറ്റത്തെ ദമ്മാണ്. കാരണം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വമാ യന്തിഖു അനിൽ ഹവാ, ശത്രുക്കൾ ആരോപിക്കുന്ന ആരോപണങ്ങൾക്കൊന്നും പഴുതില്ലാതെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, ഒരു മദ്രസയിൽ പഠിച്ചിട്ടില്ല, ഒരാളും ട്യൂഷൻ എടുത്തിട്ടില്ല. അങ്ങനെ വല്ലതും പഠിച്ചിരുന്നുവെങ്കിൽ സ്വാഭാവികമായും ആരോ പഠിപ്പിച്ചത് പറയുകയാണെന്ന് പറയുമായിരുന്നു. മഹാനായ മുഹിയസുന്ന ശൈഖുന ബർമുള ഉസ്താദ് ഹഫീളഹുല്ലാ ഇവിടെ പ്രസംഗിച്ചു. ഈ പ്രസംഗിച്ചതെല്ലാം മഹാനായ താജുൽ മുഹഖിഖീൻ ഉസ്താദ് പഠിപ്പിച്ച, മഹാനായ ഉസ്താദ് പറയുന്നതൊക്കെ ബഹുറുല്ലുലൂം മഹാനുകൾ പഠിപ്പിച്ചതാണ്. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് അങ്ങനെ ആൾ പഠിപ്പിക്കാനുണ്ടായിട്ടില്ലല്ലോ. അപ്പൊ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവലം യുനബ്ബ ബിമാ ഫീ സുഹഫി മൂസ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ലേ, സുഹഫി ഇബ്രാഹിം അല്ലദീ വഫാ, 100-ൽ 100 മാർക്ക് വാങ്ങിയ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ ഇടയിൽ ഉള്ളതറിയില്ലേ. ഇത് ഞാൻ പറഞ്ഞപ്പോ മഅദിൽ ബുഖാരിൽ സബക്ക് പറഞ്ഞപ്പോ കുട്ടികൾ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി, ഏ വറക്കത്തിന്റെ അടുത്ത് പോയിട്ടില്ലേ, ഷാമില് ബിസിനസ് പോയിട്ടില്ലേ, ഷാമിൽ അഹ്ലി കിതാബികളില്ലേ, ഷാമിൽ നിന്ന് പഠിച്ചുകൂടെ, ഷാമിൽ നിന്ന് പറഞ്ഞു കൊടുത്തുകൂടെ, അങ്ങനെ ഇഹ്തിമാലില്ലേ? അതും ഇഹ്തിമാലുണ്ടല്ലോ. ഞാൻ ഓർക്കുന്നത് ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ ഉസ്താദ് പറഞ്ഞൊരു സംഭവം ഓർക്കുന്നത്, മഹാനായ ഷിഹാബുദ്ദീൻ അഹമ്മദ് വായ ഷാലിയാത്തി ഖദ്ദസല്ലാഹു സിറുൽ അജീസ് തങ്ങളെടുക്കൽ, മഹാനുകളെടുക്കൽ ഷംസുലമ്മ കുത്തുബി മുഹമ്മദ് ഷംസുലമ്മ ഇ കെ അബൂബക്കർ മുസ്ലിം ഷാലിയാത്ത് പറഞ്ഞ് പറഞ്ഞത് പറഞ്ഞ മധുഹ് പറയരുത് എന്ന് പറഞ്ഞ് ഈ ഓതി കൊടുക്കൽ ആർക്കാ, അൻ്റെ മുമ്പുള്ള സുഫഹ ഉന്നാസ്ര ഓതി കൊടുക്കൽ, ജോഹലാന ഓതി കൊടുക്കൽ. ഓൽക്ക് ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ വീമ്പളയ്ക്കുക, ഓലിങ്ങനെ കേൾക്കുന്നല്ലാതെ ഉസ്താദിന്റെ തോതാത്തത് അത് വലിയ ഹൈബ്രന്നെയാണ് എന്ന പോലെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്നത്
സഹാബത്തിനോട് മാത്രമല്ല പറയുന്നത്, ഉമ്മിങ്ങളോട് മാത്രമല്ല പറയുന്നത്, അഹ്ബാറുൽ യഹൂദായിരുന്ന വലിയ വലിയ പണ്ഡിതന്മാരിൽപ്പെട്ട പ്രമുഖരായിരുന്ന എന്ന ജൂതന്മാർ സ്ഥിരമായി പറഞ്ഞിരുന്ന അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു പോലുള്ള സഹാബത്ത് അതിന്റെ ടു സെഡ് പറഞ്ഞാൽ ഒരിക്കലും കഴിയില്ല. ആധികാരികമായി പഠിച്ചെങ്കിൽ മാത്രമേ പറയാൻ കഴിയൂ. അതെങ്ങനെ പഠിച്ചു? അല്ലാഹു തആല വഹിയായി അറിയിച്ചു. എന്താണ് ഈ ആയത്തിന്റെ ലക്ഷ്യം? ഇന്നത്തെ ഏറ്റവും വലിയ മോട്ടിവേഷൻ, ഇന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ അതിനൊക്കെ മാർക്കറ്റ് ചൂടപ്പം പോലെ പോകുന്നത് എന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ അല്ലേ ഈ ആയത്ത്? ഓരോ ആലിമും മനസ്സിലാക്കണം, ഓരോ പ്രവർത്തനും മനസ്സിലാക്കണം. അല്ലാ യസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നിൽ വല്ലനെ പോന്നി കുഴപ്പങ്ങൾ വന്നെങ്കിൽ, എന്റെ വാക്കിൽ വല്ല ഇടർച്ചയും വന്നെങ്കിൽ, എന്റെ ഇടപാടുകൾ വല്ല തകർച്ചയും വന്നെങ്കിൽ, എന്റെ സംസാരത്തിലോ എന്റെ പെരുമാറ്റത്തിലോ എന്റെ സമീപനത്തിലോ എന്റെ ശൈലിയിലോ എന്തെങ്കിലും മോശമായ ശൈലികളോ പ്രവർത്തനങ്ങളോ സ്വഭാവങ്ങളോ വന്നുപോയാൽ അത് പരിഹരിക്കാൻ വേറെ ആരുമുണ്ടെന്ന് ധരിക്കണ്ട. എന്റെ ഫാദിമാര് മനസ്സിലാക്കണം, ഇവിടെ നിന്ന് പഠിക്കുന്നവരെയും നിങ്ങൾ മുത്താലിമായിരുന്നു, നിങ്ങൾക്ക് തിരുത്തിത്തരാൻ ആളുണ്ടായിരുന്നു. ഇനി നിങ്ങൾ നിൽക്കുന്ന ദറസുകളില്, നിങ്ങൾ നിൽക്കുന്ന സ്ഥാപനങ്ങളില്, നിങ്ങളുടെ ഓരോ ചെറിയ ചെറിയ നുട്ടകളും നിട്ടത്തും സൗദ, നിങ്ങളെ മൈനോറിറ്റി പോയിന്റുകള്, നിങ്ങളുടെ ചെറിയ ചെറിയ പഴുതുകള് നിൽക്കാൻ കുറെ ആളുകളുണ്ട്. അത് വേറൊരാൾ സാധനം ഉണ്ടാകാൻ പാടില്ല. അത് ഓരോ ശൈലിയിലും പറയേണ്ടിടത്ത് പറയേണ്ടതായ ശൈലിയിൽ തന്നെ പറയണം. മഹാനായ പ്രിയപ്പെട്ട സുഹൃത്ത്, മലപ്പുറം ജില്ലാ സഭസ്ഥയുടെ സെക്രട്ടറി കൂടിമാരിൽപ്പെട്ട ബാക്കവി ഉസ്താദ്, മയത്തിന്റെ പ്രധാന ഉസ്താദ് കൂടി, യൂത്തിൽ ഹിക്മ എന്ന് പറഞ്ഞല്ലോ, ഹിക്മത്തിന് കുറെ അർത്ഥങ്ങളുണ്ട്. ഹിക്മത്ത് പറഞ്ഞാൽ ഫീലുമാ എംബൈ ഫിൽ വക്തില്ലതി എംബൈ അനൽ വജിഹില്ലതി എംബൈ. ഉസ്താദ് എപ്പോഴും അതുകൊണ്ടല്ലേ ഉദുഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഖിദത്തിൽ ഹസന വജാദിൽഹും ബി ബില്ലതി ഹി അഹ്സൻ. മഹാൻ അബ്ദുൽ ഹക്കീം സിയാലിക്കൂത്തി റളിയല്ലാഹു തആല തങ്ങള് ഹിക്മത്തിന് പറഞ്ഞ നിർവചനം തന്നെ, വളഉ ശൈഇ ഫീ മൗഖിഹി ലായിഖി ബിഹി എന്നാണ്. അതിലാണ് എന്ന് പറഞ്ഞ അത് ഹിക്മത്താണ്. അഥവാ പറയേണ്ടയിടത്ത് ശൈലിയിൽ പറയേണ്ട രൂപത്തിൽ പറയുക. മഹാനായ സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദ് ഏതോ ഒരു വലിയ നേതാവ് വന്നിപ്പോ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി വന്നതാ. ആ ശരി തന്നെയാണ്, കേക്കണമൊക്കെ മുല്ലാ നാസിറുദ്ദീൻ പറഞ്ഞ മാതിരി ശരി ശരി എന്ന് പറയാൻ പാടില്ല. എന്ത് പറഞ്ഞാലും മുല്ലേരിമാര് നോ പറയേണ്ട ഇടത്ത് നോ പറയാൻ കഴിയണം. മുല്ലാ നാസിറുദ്ദീൻ പണ്ട് ഒരാൾ വന്നിട്ട് പറഞ്ഞല്ലോ, എന്ത് എനിക്ക് ഒരാള് 50,000 രൂപ തരാണ്ടോ അവന്, അങ്ങനെ കുറേ പറയലും കേട്ടും പറഞ്ഞ് എല്ലാം ശരി എന്നാന്ന് അറിഞ്ഞു. പ്രതി പറഞ്ഞാൽ അവർക്ക് ഒറ്റ പൈസയും കൊടുക്കാല്ല, വെറുതെ പറഞ്ഞാന്ന് അറിഞ്ഞു. അത് കേട്ടും പറഞ്ഞ് നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാന്ന് അറിഞ്ഞു. കേട്ടുന്ന ആൾ ചോദിച്ചു, അതും ഇതും എങ്ങനെയാ ശരിയാകുക? അതും ശരി എന്നാന്ന് അറിഞ്ഞു. ഉലാസ്രുദ്ദീൻ
നീ എന്നമാതിരി പറഞ്ഞതൊക്കെ ശരിയാകുക എന്ന് പറഞ്ഞാല് വരുന്നവർക്കൊക്കെ അങ്ങ് സമ്മതം മൂളിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഇപ്പൊ എന്തിനാ നിങ്ങൾ അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കേണ്ട ആവശ്യം? ഇപ്പോൾ ഇഷ്ടംപോലെ പാർട്ടികളില്ലേ? പാർട്ടികൾ കൂടിയതല്ലേ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം? ഇനി അതിനിടക്ക് വേറെ പാർട്ടിയും കൂടി ഉണ്ടാക്കണോന്ന്. അപ്പൊ അയാൾ ചോദിച്ചു, ഇപ്പൊ മുജാഹിദ് സുന്നി ജമാഅത്ത് ഇങ്ങനെ കുറേ അലവലാതി പാർട്ടികളാ, അതിലേതെങ്കിലും സുന്നിന്റെ പള്ളി വിളിക്കുകയാണെങ്കിൽ മുജാഹിദ് അതിന് എത് പറയാണ്ടാവൂല. മുജാഹിദിന്റെ പള്ളി വിളിക്കുമ്പോ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അപ്പോ ഉസ്താദിനെ പറ്റി പറയുമ്പോളാ ഉസ്താദ് വന്നത്. അപ്പം കഴിഞ്ഞ പഴയനായാം തീയതി കേരള മുസ്ലിം ജമാഅത്തിന്റെ എക്സിക്യൂട്ടീവ് ആയിരുന്നു. അന്ന് ഉസ്താദ് പറഞ്ഞതാണിത്. ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി സമ്മതം ചോദിച്ചപ്പോ ഉസ്താദ് തിരിച്ചു ചോദിച്ചു, ഇപ്പൊ എന്തിനാ പുതിയ പാർട്ടി ഉണ്ടാക്കേണ്ട ആവശ്യം? അപ്പോൾ ഉസ്താദിനോട്, അല്ല ഇവിടെ സുന്നി വേറെ, മുജാഹിദ് വേറെ, ജമാഅത്ത് വേറെ, മറ്റേ ഇപ്പോൾ മുജാഹിദിങ്ങളെ പള്ളി വിളിക്കുകയാണെങ്കിൽ സുന്നികൾ കൂടെ ഉണ്ടാവില്ല, മറ്റേത് ഉണ്ടാവില്ല, മറിച്ചത് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉസ്താദ്, മുജാഹിദിങ്ങളെ പള്ളി വിളിക്കേ, മുജാഹിദിങ്ങളെ പള്ളി വിളിക്കാൻ മുമ്പിൽ ഞാൻ ഉണ്ടാവും എന്നെ എതിർക്കാൻ, നിങ്ങളെന്താ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് അങ്ങോട്ട് നന്നാക്കിയിട്ടാണ്ട് പറഞ്ഞു കൊടുത്ത്, മുജാഹിദിങ്ങളെ പള്ളി നമ്മൾ നിസ്കരിക്കാൻ പോകില്ല, ഓലെ പള്ളിയിട്ട് നമ്മൾ യാതൊരു ബന്ധവും ഉണ്ടാകൂല, പക്ഷെ പള്ളി വിളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിനെ എതിർക്കും. എന്തിനാ പുസ്തക പറഞ്ഞതിന്റെ ആവശ്യം? ആ ഹേവാനെ അങ്ങ് സുഖസുന്ദരമായി ഇൽസാം ചെയ്തിട്ട് മടക്കി അയക്കണം. അപ്പൊ ആ ഹേവാൻ പറഞ്ഞു, ആ ഞാൻ ആലോചിച്ച് പറയാന്ന് പറഞ്ഞിട്ട് താനങ്ങ് പോയി. അപ്പൊ എന്തെങ്കിലും കൊണ്ട് വരുമ്പോഴേക്ക് നമ്മളങ്ങ് പറഞ്ഞു കൊടുക്കാനുള്ളതല്ല. അപ്പൊ അതാണ് മഹാനായ അബ്ദുൽ ഹക്കീം സിയാലി കൂത്തി റളിയല്ലാഹു തആല തങ്ങള് ഹിക്മത്തിൽ പറഞ്ഞ മാന സംസാരം ചുരുക്കുന്നു. മഹാനായ സുൽത്താൻ സുൽത്താൻ ഉലമ ഹഫിളഹുല്ലാ മഹാനുകൾ എത്തിയതുകൊണ്ട് അപ്പം അവലം യുനബ് ബിമാ ഫീ സുഹഫി മൂസ സുഹഫി ഇബ്രാഹിം അല്ലദി വഫാ, അത് പറഞ്ഞാണ് ഏറ്റവും മോട്ടിവേഷൻ ഹിക്കാൻ ആരും ഉണ്ടാകൂല. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കണം, പറയേണ്ടതിലൊന്നും തെറ്റു വന്നു പോകാൻ പാടില്ല, അബദ്ധങ്ങൾ സംഭവിക്കരുത്. ഉടൻ അല്ലാഹു തആല താൻ ചെയ്യേണ്ട താൻ തന്നെ ചെയ്യണം, മറ്റുള്ളവർ ചെയ്യട്ടെ എന്ന് കരുതി എവിടെയും നോക്കി നിൽക്കരുത്.
താൻ ചെയ്യേണ്ട, താൻ ചെയ്തില്ലെങ്കിൽ മറ്റാരും അത് ചെയ്യാനുണ്ടാവില്ല. ഒരു ഖതീബാണെങ്കിൽ, ഒരു ഇമാമാണെങ്കിൽ, ഒരു മുദബ്ബിസാണെങ്കിൽ, അദ്ദേഹത്തിന് ധാരാളം ഒരു ദാഴിയാണെങ്കിൽ, അതേത് മേഖലയിലാവട്ടെ, അവർക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവർ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മുടെ നാടുകളിലൊക്കെ ബിദ്അത്ത് വരുന്നത്, നമ്മുടെ നാട്ടിലൊക്കെയും ഫിസ്ക് വരുന്നത്. ഒരു ദാഴി നാടിനെ കുറിച്ച് നന്നായി ബോധവാനായിരിക്കണം. നാട്ടിൽ ഒരു ബിദ്അത്ത് വരുന്നു എന്ന് കണ്ട, ഒരു ഫിസ്ക് വരുന്നു എന്ന് കണ്ട, ആ ദാഴി ഉടനത് പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ അത് ഉടനെ മഹാനായ സുൽത്താൻ ഉലമ ഹഫിളഹുല്ലാ നമുക്ക് അവരിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴേക്ക്, കഴിഞ്ഞ ആഴ്ച ഒരു തീവ്രവാദത്തിന്റെ ചുവങ്ങ് വരുമ്പോഴേക്ക് മഹാൻ ഉടനെ ഉടനെ പത്രസമ്മേളനം വിളിച്ചു. അത് വലിയ വലിയ പത്രങ്ങളൊക്കെ, ദ ഹിന്ദു പോലുള്ള പത്രങ്ങളൊക്കെ വലിയ നാഷണൽ കവറേജ് കൊടുത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അപ്പൊ പറയേണ്ട സമയത്ത് താൻ പറയേണ്ടത് പറയുക തന്നെ ചെയ്യണം. അപ്പൊ ഈ ആയത്തിന്റെ അർത്ഥം അതൊന്നുമല്ല, മരിച്ചവർക്ക് ചെയ്തിട്ട് കാര്യമില്ല എന്നൊന്നുമല്ല ഈ പറഞ്ഞത്. ഇതാണ് ഒരു ദാഇക്ക് ചെയ്യേണ്ട ഏറ്റവും വലുത്. ഞാൻ സുൽത്താൻ മോഹൻ ഞാൻ സംസാരിച്ചിരിക്കുക. എന്നിട്ട് അള്ളാഹു തആല പറയാ, ഇതൊക്കെ ചെയ്തിട്ടും എന്താകുന്നില്ല, ശമ്പളം കൂട്ടിത്തരുന്നില്ല, അല്ലെങ്കിലും മാനേജ്മെന്റിൽ നിന്ന് ഒരു അംഗീകാരം കിട്ടുന്നില്ല, എത്ര ചെയ്തിട്ടും കുറ്റം പറച്ചൊരു വാക്കിയാണ് എന്നൊന്നും നമുക്ക് അതാരും കണ്ടിട്ടില്ലെങ്കിലും അള്ളാഹു തആല കാണുന്നുണ്ട്. നമ്മള് സുന്നത്തിയമായത്ത് 100% പ്രവർത്തിച്ചു, മഹല്ലത്തിൽ നിന്ന് പുറത്താക്കി, വേണ്ട ഒട്ടും സംശയം വേണ്ട, മാഷാല്ലാ അകത്താക്കാൻ അള്ളാഹു തആല ഉണ്ടാക്കും. അള്ളാഹു തആല പുറത്താക്കണം, നമ്മൾ പേടിച്ചാ മതി. അല്ലാതെ മറ്റാരെങ്കിലും പുറത്താക്കുമെന്നോ മറ്റാരെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്നോ എന്നൊന്നും ഒരു ഭയവും നമുക്ക് വേണ്ട. നമ്മുടെ ഓരോ ഹറക്കാത്തുകളും സക്കനാത്തുകളും ഇവിടെ നിന്ന് എത്ര തന്നാലും പരിധിയുണ്ട്. അള്ളാഹു നൽകുന്നത് ഒട്ടും കുറവില്ലാത്ത ഒന്നായിരിക്കും അള്ളാഹു തല നൽകുക തന്നെ ചെയ്യുന്നത്. അവസാന മടക്കം റബ്ബിലേക്കാണ്. റബ്ബെല്ലാം കാണുന്നു, അറിയുന്നു. ഈ ബോധം നമ്മുടെ ഓരോ ഫാമിലിമാർക്ക് എന്റെ സ്വന്തം ശരീരത്തോട്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഉണർത്തി ഞാൻ എന്റെ സംസാരം ഇവിടെ ഉപസംഹരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, ഈ മഹത്തായ സ്ഥാപനം ധാരാളം ഫാദിലികളെ രോഗ സംഭാവന ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ റബ്ബെ, ധാരാളം ഉസ്താദിന്റെ ശിഷ്യന്മാർ, ഉഖ്രവിയ ഉലമാക്കൾ, മുതഅല്ലിമീങ്ങൾ വളർത്തിയെടുക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ എന്ന് മാത്രം ഉണർത്തി, ഇൻഷാല്ലാ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ മഅദിൻ വൈസരിയം അതിൻ്റെ സ്വാഗത സംഘം രൂപീകരണമാണ് ഇൻഷാല്ലാ വരുന്ന വ്യാഴാഴ്ച 3 മണി തൊട്ട് 5 മണി വരെ. അപ്പൊ ഇൻഷാല്ലാ 2 മണിക്കൂർ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. വൈശ്വര്യം, മാഷാല്ലാ 20 കൊല്ലം മുമ്പ് അങ്ങനൊരു കാര്യം ചർച്ച ചെയ്യാൻ പോലും മലപ്പുറത്ത് സ്ഥലമില്ലായിരുന്നു. അങ്ങനെ വിഷയം ചർച്ച ചെയ്തത് മഹാനായ ഷെയ്ഖുന മുഹിസുന്ന പൊന്നോ ഉസ്താദിന്റെ ചെമ്മാടുള്ള റൂമിൽ വെച്ചിട്ട് ആ രാത്രി 3 മണിക്ക്. ഉസ്താദ് മാഷാല്ലാ, ആ സംഭവം സംഭവിക്കുന്നതിന്റെ കൃത്യം 40 ദിവസം മുമ്പ്, അഥവാ മുഹറം 25-നാണ്, സഫർ 25-നാണ് ഫുലാന്റെ മരണം, അതിന്റെ കൃത്യം 40 ദിവസം മുമ്പ് മുഹറം 11-ന് പ്രിയപ്പെട്ട ഷെയ്ഖുന മുഹിയസുന്ന പൊന്മുള ഉസ്താദും മഅദിന്റെ സെക്രട്ടറി മാനുപ്പ ഹാജിം പെരയിൽ വന്നു, കടലുണ്ടി വന്നു ഒരു ശനിയാഴ്ച മുഹറം 10-11-ന് വന്നിട്ട് പറഞ്ഞു, ഏതാണെങ്കിലും നിങ്ങൾ മലപ്പുറം വിടേണ്ടി വരും, മലപ്പുറത്ത് നമുക്ക് സ്വതന്ത്രമായി ഒന്ന് നമുക്ക് പ്രവർത്തിക്കണം, അത് നിങ്ങൾ വിടുക തന്നെ ചെയ്യും, വിടുക തന്നെ വേണം. അപ്പോൾ മഹാനായ ഷെയ്ഖുന സുൽത്താൻ ഉലമ കുണ്ടോട്ട് ഹിക്കമിയയിലേക്ക് വിളിക്കുന്നത് പൊന്മുള ഉസ്താദ് അറിയണം. വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് വിളിച്ചാൽ നിങ്ങൾ എന്തായാലും നിങ്ങൾ കുണ്ടോട്ടിക്ക് പോകരുത്, എവിടേക്കും പോകരുത്, ഒരു യേസിന്റെ മറുപടി, അന്ന് പൊന്മുള ഉസ്താദ് പറഞ്ഞ വാക്കുകളാണ്, യേസിന്റെ മറുപടി നിങ്ങൾ പറയണം. അടുത്ത 25-ാം തീയതി മർക്കസ് ഉലമാ കോൺഫറൻസ് നടക്കുന്ന ഉസ്താദിനോട് ഞാനും പറഞ്ഞു കൊള്ളണ്ട് എന്ന് ഉസ്താദ് മഅദിൻ തുടങ്ങുന്നതിന്റെ 40 ദിവസം മുമ്പ് മഹാനായ ഷെയ്ഖുന മുഹിസുന്ന പൊന്മുള ഉസ്താദ് പറഞ്ഞു, മാഷാല്ലാ. അപ്പൊ ഒരു കാരണം കിട്ടാ, അപ്പോഴാണ് അള്ളാഹു തആല ഈ ഒരു കാരണം തന്ന്. മാഷാല്ലാ, അന്നത്തൊക്കെ അവസ്ഥയും ഇന്നത്തെ ഒക്കെ അവസ്ഥയും പറയുമ്പോൾ, അന്ന് മലപ്പുറത്ത് മുജാഹിദ് അല്ലാത്ത മറ്റൊറ്റൊന്ന് കാണാൻ, അന്ന് അൽ ഇർഫാദിൽ 87-ൽ PMK ഫയൽ എഴുതിയ ലേഖനങ്ങള്,
നമ്മുടെ നേതാക്കന്മാരൊക്കെ കാണുമ്പോൾ ഇതായിരുന്നു മലപ്പുറത്തിൻ്റെ അവസ്ഥ, മലപ്പുറത്ത് ഇത്രമാത്രം വിദേശത്തുകാരുടെ കയ്യിലാണോ എന്നൊക്കെ ഇപ്പോഴാണ് പലതും ഞാനത് പറയാൻ ടൈമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട്, ബിദത്ത് അൽഹംദുലില്ല, ഇന്ന് മലപ്പുറത്ത് നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിച്ചത് മഹാനായ ശൈഖുൽ മുഹീസിൻ്റെ പൊന്നോസ്താദ്. മലപ്പുറത്ത് ജനിച്ചു വളർന്നു, മലപ്പുറത്തെ നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ പല വേദികളിലും പൊന്നോസ്താദ് പറയുന്ന ഇന്ന് സിറാജിൽ ഇറങ്ങിയ സപ്ലിമെന്റ് മുസ്തഫ മാസ്റ്റർ കോടൂര്, അതുപോലെ തന്നെ പൊന്മുള ഉസ്താദ് എഴുതി നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ അതറിയാം. പൊന്മുസ്താദ് നേരിട്ട് അനുഭവിച്ചത് എസ് വി എസിന്റെ ജനറൽ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് മുസ്തഫ മാസ്റ്റർ കോടൂര്. മാഷാ അല്ലാ, ഈ കൂട്ടമായ പ്രവർത്തനത്തിലൂടെ ഇൻഷാ അല്ലാ ഇനിയൊരാഗ്രഹം, 10 കൊല്ലം കൂടി കഴിയുമ്പോൾ മലപ്പുറത്ത് റയീസ് സുൽത്താൻ ഉലമയുടെയും റയീസുൽ ഉലമയുടെയും താജുൽ മുഹഖിഖീൻ ഷൈഖുൽ കോട്ടൂർ ഉസ്താദിന്റെയും മുഹീസുന്റെ പൊന്മുസ്താദിന്റെയും അനുയായികളല്ലാതെ വേറെ ആരും ഉണ്ടാകാൻ പാടില്ല ഇൻഷാ അല്ലാ. ഈ ലക്ഷ്യത്തോടുകൂടെ തന്നെ നമുക്ക് കൂട്ടായി പ്രവർത്തിച്ച വലിയ റിസൾട്ടുകളായിരിക്കും ഇൻഷാ അല്ലാ. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും, ഞാൻ വരുന്ന 29-ാം തീയതി ഞായറാഴ്ച 29-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 3 മണി തൊട്ട് ഇൻഷാ അല്ലാ 4 മണി വരെ 5 മണി വരെ ഞാൻ മഹാന സുൽത്താൻ ഉമോസ്താദ് ഞാൻ പറഞ്ഞ ഉസ്താദിനെ ക്ഷണിക്കുന്നില്ല. കാരണം ഉസ്താദ് നമ്മുടെ മഹാ 30-ാം തീയതി സമ്മേളനത്തിലെ ഏറ്റവും വലിയ മുഖ്യാതിഥിയാണല്ലോ. പിന്നെ ഉസ്താദിനെ സ്വാഗതസംഘത്തിന് ക്ഷണിക്കുന്നത് അതൊരു അദബ് കേട് ആയിരിക്കുമെന്ന് ഉസ്താദിനോട് ഞാൻ സമ്മതം വാങ്ങണം ചെയ്തു. ഉസ്താദ് അല്ലാത്തവരൊക്കെ റയീസുൽ ഉലമയും അതുപോലെ തന്നെ ഷൈഖുൽ പൊന്മുള ഉസ്താദ് നമ്മുടെ എല്ലാ നേതൃത്വവും ഉണ്ടായിത്തീരും. എല്ലാവരും ക്ഷണിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ മഹാനായ സുൽത്താൻ ഉലമ അവരുടെ അധ്വാനങ്ങളും പ്രവർത്തനങ്ങളും ഇപ്പം ഈ ആഴ്ചയിൽ എവിടെയൊക്കെ പോയി ഈ മറ്റ് സ്റ്റേറ്റുകൾ താജു ശരിയ അള്ളാഹു തആല ഖദസ അല്ലാഹു സറുൽ അസീസ് അള്ളാഹു തആല ദറജ ഉയർത്തുമാറാവട്ടെ. അവരൊക്കെ ആരായിരുന്നു നമ്മുടെ നേതൃത്വങ്ങൾ എന്ന് മനസ്സാക്കുമ്പോൾ അവിടെ തടിച്ചുകൂടി അഖിലേന്ത്യാ ജമിയത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനം എന്താണ്? മഹാൻ അവളുടെ ജനഹിതയിൽ തടിച്ചുകൂടിയ ജനലക്ഷങ്ങൾ അതോ അരക്ക് വെള്ളത്തിലൊക്കെ അവരുടെയൊക്കെ മുഹിബ്ബീങ്ങൾ ഹാദിമീങ്ങൾ എത്രയാണ്? അത്ര വലിയൊരു അനുഗ്രഹീത പ്രസ്ഥാനമാണ് നമ്മുടെ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് എല്ലാവരും സജീവമാകുക എന്ന് പറയലോടുകൂടെ തന്നെ തിരുവനന്തപുരത്ത് നമ്മുടെ വലിയൊരു സ്വപ്നമായിരുന്നു കേരള മുസ്ലിം ജമാഅത്തിന് സ്വന്തമായ ഒരു ആസ്ഥാനം. അതിന് 50 സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ഉസ്താദ് അത് പറയും. അതിന് 12 കോടി രൂപ ആവശ്യമുണ്ട്. അതിന് 6 കോടി രൂപ പലതും കടം വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇനി 6 കോടി രൂപ പലതും വേണ്ടത്. ഇതൊക്കെ നമ്മളെല്ലാവരും സഹകരിച്ചാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിയും. അല്ലാഹ് തൗഫീഖ് നൽകണേ അല്ലാഹ് എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.